ഹായ്, ഞാൻ ലക്ഷ്മി. എസ്തെറ്റിക് ട്രാവലർ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭംഗിയായി സെറ്റ് ചെയ്ത വ്യത്യസ്ത ആംബിയൻസ് ഉള്ള നല്ല ഫുഡ് ലഭിക്കുന്ന കഫേസ് എനിക്കിഷ്ടമാണ്. ഞാനൊരു ഫുഡി അല്ല എങ്കിലും യാത്രയിൽ അത്തരം കഫേസ് ഷോർട്ട് ലിസ്റ്റിൽ പെടുത്താറുമുണ്ട്. തിരുവനന്തപുരത്തെ എനിക്കിഷ്ടമുള്ള അത്തരത്തിൽ ഭംഗിയുള്ള ആംബിയൻസ് ഉള്ള ചില കഫേസാണ് ഈ വീഡിയോയിൽ. ഇത് താമര ലീഷർ എക്സ്പീരിയൻസിന്റെ ഓബൈതാമര 5 സ്റ്റാർ ഹോട്ടൽ. ഓബൈതാമരയുടെ ഭംഗിയുള്ള ആംബിയൻസിൽ സെറ്റ് ചെയ്ത ഓക്ക് കഫേയും LBV പേസ്ട്രി ഷോപ്പും. ഫാമിലി ഡൈൻ ഔട്ടിന് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരിടമാണ് ഓകാഫെ. ഭംഗിയായി സെറ്റ് ചെയ്ത ഹാളും സ്പെഷ്യലി ഡിസൈൻ ചെയ്ത സ്ലൈഡിംഗ് റൂഫും ഗ്ലാസ് വിൻഡോസും മുന്നിൽ വിശാലമായ നടുമുറ്റവും ഗാർഡനും പൂളും. നല്ല ഫുഡും നല്ല ഹോസ്പിറ്റാലിറ്റിയും. ഓകാഫെയിലെ ഭംഗിയുള്ള കാഴ്ചകളിലേക്ക്. ഇത് യൂറോപ്യൻ ശൈലിയിൽ സെറ്റ് ചെയ്ത ടർഫ് കഫേ. ആംബിയൻസും അറേഞ്ച്മെന്റ്സും ലൈറ്റിങ്ങും ചുമരിലെ കൗതുക വസ്തുക്കളും ശരിക്കും യൂറോപ്യൻ യാത്രകളിൽ കണ്ട കഫേസിനെ ഓർമ്മിപ്പിക്കും. വ്യത്യസ്ത ബർഗേഴ്സും പാസ്തയും വിവിധ ഇനം കോഫിയും ഐസ്ക്രീംസും കേക്കും ഇവിടുത്തെ സ്പെഷ്യാലിറ്റീസ്. ഇറ്റലി യാത്രയിലെ ടിറാമിസു മെനു വീണ്ടും കണ്ടത് ഇവിടെയാണ്. ടർഫ് കഫേയിലെ ഭംഗിയുള്ള കാഴ്ചകൾ.
ഇത് അവൻലി കഫേ. സുഹൃത്തു കൂടിയായ ഹേമയുടെയും പ്രശാന്തിന്റെയും ഒരു ഫാമിലി കഫേ. മനോഹരമായി സെറ്റ് ചെയ്ത ടേസ്റ്റിയായ കേക്ക്സും പിസയും പാസ്തയും പുറമെ ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്സും ലഭിക്കുന്ന അവൻലി കഫേ. AR റഹ്മാൻ ഡൈഹാർഡ് ഫാൻ കൂടിയായ ഇവർ ടാലൻസിനും ബഡ്ഡിംഗ് ടാലൻസിനുമായി ഒരു സ്പേസ് റെഡ് ബോക്സ് എന്ന പേരിൽ ഇവിടെ ഒരുക്കിയിട്ടുമുണ്ട്. എല്ലാ മെനുവും ഹോം മെയ്ഡ് ആണെന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. உந்தன் கால் கொலுசில்லது தொலைந்ததென்று உந்தன் காலடி தேடி வந்தேன். காதல் என்றால் பெரும் அவஸ்தை. ഇത് കഫേ സർവ. തിരക്കുള്ള നഗരമധ്യത്തിൽ ശാന്തമായ അന്തരീക്ഷത്തിൽ ഒരു എലിഗൻ കോർണർ കഫേ. നിറയെ ആർട്ട് പീസസും എക്കോ ഫ്രണ്ട്ലി അറേഞ്ച്മെന്റ്സും സർവയുടെ എലിഗൻസ് ഒന്നും കൂടി കൂട്ടുന്നു. വെറൈറ്റി കോഫിയും ടീയും ഇവിടുത്തെ പ്രത്യേകതയാണ്. കഫയോട് ചേർന്ന് പേര് അന്വർത്ഥമാക്കുന്ന സർവ കൺസെപ്റ്റ് സ്റ്റോറും. കൗതുക വസ്തുക്കളുടെ ഒരു വൻ ശേഖരം തന്നെ ഇവിടെയുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാവസ്തുക്കൾ ഒരിടത്തിൽ. യാത്രയിൽ ഞാൻ കണ്ട ദില്ലി ഹത്ത് എനിക്ക് ഓർമ്മ വന്നു.
വ്യത്യസ്ത രൂപകൽപ്പനയിൽ ടൊമാറ്റോസ്. ഈ സംരംഭത്തിന് പിന്നിൽ പ്രതിസന്ധികളിൽ തളരാതെ പുഞ്ചിരിയോടുകൂടി മകനെ മുന്നോട്ട് നയിച്ച ഒരമ്മയുടെ വിജയകഥ കൂടി ഉണ്ട്. ചുമരിൽ രേഖപ്പെടുത്തിയ ടൊമാറ്റോ സ്റ്റോറിയിൽ ഈ കഥ ഈറൻ കണ്ണുകളോടെ അല്ലാതെ വായിക്കാൻ കഴിയില്ല. ഇതിലെ ഇല്ലുസ്ട്രേഷൻസ് ചെയ്തിരിക്കുന്നത് എൻ്റെ കസിൻ ചിത്രസേനൻ്റെ മകനായ അരവിന്ദ് സേനനാണ്. അറേബ്യൻ ഡിഷസും ഷേക്സും ഗ്രിൽസും ഇവിടെ ലഭ്യമാണ്. ബെൽജിയം ഇമ്പോർട്ടഡ് ബ്ലൂബെറി ആഡ് ചെയ്ത ബ്ലൂബെറി ചീസ് കേക്ക് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. ഇത് കഫേ ദേവർ. ചെയിൻ ഗ്രൂപ്പായ 1950 ദ ലണ്ടൻ ഷേക്കിൻ്റെ കേരളത്തിലെ ആദ്യത്തെ ഫ്രാഞ്ചൈസി കൂടിയായ തിരുവനന്തപുരത്തെ കഫേ ദേവർ. വ്യത്യസ്ത വിൻറ്റേജ് ഷേക്സും കേക്ക്സും പാസ്തയും ഇവിടുത്തെ സ്പെഷ്യാലിറ്റീസ്. ഇത് സാംസാമിൻ്റെ ബൺ കഫേ. ഒരു ബണ്ണിൽ എന്താ ഇത്ര കാര്യം എന്നല്ലേ? ഉണ്ടല്ലോ. ഇവിടത്തെ സോഫ്റ്റായ ക്രിസ്പിയായ വെറൈറ്റി ബൺസ് ടേസ്റ്റ് ചെയ്യേണ്ടത് തന്നെ. വിവിധ തരം കോമ്പിനേഷൻ ഫില്ല് ചെയ്ത ബൺസ്. ഡോണ്ട് മിസ് ഇറ്റ്. സന്തോഷമായിട്ട് തരുന്നു. വീഡിയോ ഫോർക്കൊക്കെ വെച്ച് തിന്നാനോ നക്കാതെ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കൂടെ ബെൽ